വെൽക്കം ബാക്ക് ടു ലിഷ ജർമ്മൻ ഡയറി. നമുക്ക് ജർമ്മനിയിൽ ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ജർമ്മനിയിലെ വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റം, ഗാർബേജ് ഡിസ്പോസൽ സിസ്റ്റത്തെ കുറിച്ചാണ്. ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ തന്നെ വൺ ഓഫ് ദി ബെസ്റ്റ് വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഉള്ള രാജ്യമാണ് ജർമ്മനി. അതിപ്പോൾ നമ്മളൊക്കെ നാട്ടിലെന്ന് വെച്ചാൽ സാധാരണ എങ്ങനെയാണ്, നോർമലി വേസ്റ്റ് പുറത്ത് കളയും, ബയോയും പ്ലാസ്റ്റിക്കും എല്ലാം ഒരുമിച്ച്. പക്ഷെ നമുക്ക് ഇവിടെ അങ്ങനെ പറ്റത്തില്ല. ഇവിടെ അതിൻ്റേതായ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഓരോ കളർ അനുസരിച്ചുള്ള വേസ്റ്റ്, എന്താ പറയണേ, മ്യൂൾ ടോൺ എന്ന് പറയും, വേസ്റ്റ് ബിൻ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതനുസരിച്ച് മാത്രമേ നമുക്ക് അതിനകത്ത് ഇടാൻ പറ്റുള്ളൂ. ഇല്ലയെന്ന് വെച്ചാൽ ഫൈൻ വരും. പിന്നെ നമ്മൾ തെറ്റായിട്ടാണ് വേസ്റ്റ് അതിനകത്ത് ഇട്ടിട്ട് വയ്ക്കുവാണെങ്കിൽ അവർ ചിലപ്പോൾ എടുക്കാതെ പോവാം, അത് അവിടെ തന്നെ ഇരിക്കും. പിന്നെ നമ്മൾ ഒന്നേന്ന് വേസ്റ്റ് ഇങ്ങനെ തരംതിരിക്കണം. അപ്പോൾ ഓരോ കളർ അനുസരിച്ച് നമുക്ക് ഓരോ ടോൺ എങ്ങനെ തരംതിരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതുണ്ടോ? ഇത് നമുക്ക് ഇന്ന് പേപ്പർ വേസ്റ്റ് പുറത്ത് വയ്ക്കേണ്ട ദിവസമാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് ബാക്കി രണ്ട് അപ്പാർട്ട്മെൻറ്റിലുള്ളവരുടെ നമ്മളിന്ന് ബ്ലൂ ടോൺ എടുത്ത് പുറത്ത് വെച്ചേക്കാം. ഉണ്ടോ? പേപ്പർ വേസ്റ്റ്, പേപ്പർ കട്ടൺസ് ഫുള്ള് പേപ്പറാണ്. അതാണെങ്കിൽ പേപ്പർ വേസ്റ്റ് മാത്രമേ. അപ്പോൾ ഇന്ന് ഇത് ബ്ലൂ എടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെൻ്റ് കാര്യം പറയുമ്പോൾ നമുക്കിപ്പോൾ വീട്ടിലെ വേസ്റ്റുകൾ, ഇപ്പോൾ ഓണോങ്ങിലായാലും അല്ലെങ്കിൽ അവരവരുടെ വീടുകളിലായാലും എങ്ങനെയാണത് സെപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളിപ്പോൾ റോഡിൽ പോകുമ്പോഴായാലും ചുമ്മാ നടന്നു പോകുമ്പോൾ അവിടെ എവിടെയും പേപ്പർ വലിച്ചെറിയുക, അവിടെ ഇവിടെ തുപ്പുക, ആ ഒരു പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവിടെ നമുക്ക് അവിടെയും അതിൻ്റേതായ സംഭവങ്ങളൊക്കെ ഉണ്ട്. നിസ്സാരം നമ്മളിപ്പോൾ റൗഹൺ ചെയ്താൽ, അതായത് നമ്മളിപ്പോൾ സിഗരറ്റ് സ്മോക്ക് ചെയ്താൽ പോലും, അപ്പോൾ അതിനും പ്രത്യേകിച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം ഞാൻ നിങ്ങളായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മള് വീട്ടിലെ വേസ്റ്റ് എങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഇത് കണ്ടോ, ഇതുപോലെ ഒരു കലണ്ടർ നമുക്ക് അവർ തരും. ഇപ്പൊ ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ്, എല്ലാം പ്രീ പ്ലാൻഡ്. ഓക്കെ, അപ്പോ ഒരു വർഷത്തെ ഫുൾ കലണ്ടർ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇത് ഇപ്പോഴത്തെ 6 മാസത്തെ കലണ്ടറാണ്. ഇതിൽ നമുക്ക് ഓരോ കണ്ടോ, ഓരോ മുൾട്ടോണിൻ്റെയും കളർ വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം വീണിച്ചിട്ട് പോയതാണേ, കളർ വെച്ചിട്ടുണ്ട്. എന്നൊക്കെ അവരെടുക്കാൻ വരും എന്നതുണ്ട്. ഉദാഹരണം നമുക്കിപ്പോൾ ഒക്ടോബർ, ഒക്ടോബറിലാണെങ്കിൽ ഇപ്പോൾ നാളെ നമുക്ക് 29-ാം തീയതി 2 മുൾട്ടോൺ എടുക്കാൻ വരും. അപ്പോൾ അതെന്തായാലും ഇന്ന് വൈകിട്ട്, അതായത് എന്നാണോ അവർ വരുന്നത് അതിൻ്റെ തലേ ദിവസം നമ്മൾ അതെടുത്ത് പുറത്ത് വെക്കണം. ഓക്കെ, അപ്പം നമുക്കിന്ന് എങ്ങനെയാണ് നമ്മുടെ വേസ്റ്റൊക്കെ കളയുന്നത് നോക്കിയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ഇതിനകത്ത് സാധാരണയായിട്ട് നമ്മൾ ഇടുന്നതെന്ന് വെച്ചാല് പേപ്പർ വേസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ പേപ്പർ വേസ്റ്റ് ബ്ലൂലാണ് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ പേപ്പർ വേസ്റ്റ് ഒക്കെ ആദ്യം ഇടാം. നമ്മൾ ഇതിങ്ങനെ വീട്ടിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ഒരു 3-4 ദിവസം കൂടുമ്പോ താഴെ കൊണ്ട് കളയാറുണ്ട് കേട്ടോ. അടുത്ത് ഇങ്ങനത്തെ പാക്കറ്റ്സ്, അതായത് നമ്മൾ ഡ്രിങ്ക്സ് ഗെറ്ററിങ്സ് വാങ്ങുന്ന പാക്കറ്റ്സുകൾ, പാല് വാങ്ങുന്നത് എല്ലോ ടോൺ. ഇതിൽ നമുക്കിപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ടാവും ഫുൾ ഡീറ്റെയിൽസ്. ഇലക്ട്രോ സാധനങ്ങളൊന്നും ഇടാൻ പാടില്ല. പിന്നെ നമ്മുടെ വീട്ടിലെ വേറെ വേസ്റ്റുകളൊന്നും ഇതിനകത്ത് ഇടാൻ ഉള്ള പെർമിഷനില്ല. ഇതെല്ലാം വരുന്നത് ഈ യെല്ലോയ്ക്കകത്ത്, നമ്മൾ അതൊക്കെ നിഷേധിക്കുന്നത്. അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡീഗ്രേഡബിൾ വേസ്റ്റ്, അതായത് ഗാർഡൻ വേസ്റ്റ്, ബയോ സാധനങ്ങളൊക്കെ വരുന്ന വേസ്റ്റാണ് ഈ ടോൺ. അടുത്ത് നമ്മുടെ ഇവിടെ ഈ സ്ഥലങ്ങളിൽ റെഡ് നമ്മൾ യൂസ് ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ എക്സ്ട്രാ വേസ്റ്റ് വരത്തില്ല, ഇപ്പോൾ കിച്ചണിലെ ആയാലും മറ്റ് എക്സ്ട്രാ വേസ്റ്റുകൾ നമ്മൾ ഈ റെഡ് മുൾ ടോണിലാണ് നമ്മൾ ഡിസ്പോസ് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് ഇപ്പോ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇപ്പൊ മേശയുടെ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളുടെ ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വഴി കാണാം. ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ബ്രൗൺ ഇന്ന് നമ്മളാന്ന് തോന്നുന്നു ഫസ്റ്റ് എടുത്ത് വെച്ചത്. ഓക്കെ, ഈ ബ്രൗൺ ടോണിൽ എന്ന് വെച്ചാൽ നമുക്കിവിടെ ബ്രൗണാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഈ വിൻ്റർ സമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒത്തിരി ഇലകളും ഞാൻ ഒത്തിരി വീഴാറുണ്ട്. അപ്പോൾ ഈ ഇലകളൊക്കെ നമ്മൾ തന്നെയാണ് റെസ്പോൺസിബിൾ. നമ്മളിതെല്ലാം തൂത്ത് ക്ലീൻ ചെയ്ത് നമ്മളിതിനകത്തിട്ട് വെക്കണം. പിന്നെ പബ്ലിക്കിലാണെങ്കിൽ അവർ വന്നിട്ട് ക്ലീൻ ചെയ്യുന്ന സിസ്റ്റം വേറെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ അവരോട് വീടിൻ്റെ മുന്നിൽ അവരോട് തന്നെ എല്ലാം റെഡിയാക്കി വയ്ക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ ഉള്ള അപ്പാർട്ട്മെൻറ്റുകളിലും വീടുകളിലൊക്കെ ഉള്ളവർക്ക് ഗ്ലാസ് വേസ്റ്റ്, കുപ്പികളുടെയൊക്കെ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ബിന്നാണ്. അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള സ്ഥലം, അതായത് ഇവിടുത്തെ ഏരിയയിലുള്ളവർക്ക്. ഓക്കെ, അപ്പം ഇത് ഓരോന്നിനും ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, നമുക്ക് ഒത്തിരി കൺഫ്യൂഷൻസ് ഒന്നും വരത്തില്ല. കാരണം ഇതാ ഇത് നോക്കിയേ, ഗ്രീൻ ഗ്ലാസ് എന്ന് വെച്ചാൽ ഇതിൽ പച്ച കളറിലുള്ള ബോട്ടിൽസാണ് ഇതിൽ നമ്മൾ ഇടേണ്ടത്. ഓക്കെ, എന്തിലുണ്ട് പച്ച കളർ. ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഗ്ലാസ് ഇടുമ്പോൾ എപ്പോഴും നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വേണം ഇതിനകത്ത് ഇടാൻ എന്നാണ് അവർ പറയുന്നത്. പച്ച, അപ്പോൾ നെക്സ്റ്റ് വരുമ്പോൾ ഇതും ഗ്രീൻ ഗ്ലാസ്, ഇത് വൈറ്റ് ഗ്ലാസ് വെള്ള, അതായത് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കുപ്പികളാണ് ഇതിലോട്ട് നമ്മൾ ഇടേണ്ടത്. ഇതുപോലത്തെ ഇങ്ങനെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് വരുന്ന കുപ്പികൾ നമ്മൾ ഇതിലോട്ട് ഇടണം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബ്രൗൺ ഗ്ലാസ് ഉണ്ടോ, അത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഒന്നും വരില്ല. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ എണ്ണ വാങ്ങിയ കുപ്പിയാണ്, ഇപ്പോൾ എണ്ണ വാങ്ങുന്ന കുപ്പികൾ അല്ലെങ്കിൽ ഈ ബിയർ അതിൻ്റെ ബോട്ടിൽസൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഓരോ കളർ അനുസരിച്ച് നമുക്കിവിടെ വന്ന് ഇടാം എന്നുള്ളതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതും പൊതുവായിട്ട് നമ്മുടെ പഴയ വസ്ത്രങ്ങൾ, ഷൂവ്, ടെക്സ്റ്റൈൽ ഷൂവ്, ക്ലൈഡർ, അതായത് നമ്മുടെ ഡ്രസ്സസും ഷൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കൊണ്ടിടാം. അത് അവർ മുനിസിപ്പൽ അവർ വന്ന് എടുത്തിട്ട് പോകും. ഓക്കെ, അപ്പം നമ്മൾ എക്സ്ട്രാ ഡ്രസ്സൊക്കെ വന്ന് വെറുതെ കൂമ്പാരം കൂട്ടി വേസ്റ്റ് ചെയ്ത് വീട്ടിലെ സ്ഥലമൊന്നും കളഞ്ഞ് ബുദ്ധിമുട്ടുണ്ട്, ഇവിടെ കൊണ്ടങ്ങ് ഇട്ടാൽ മതി. ഇത് കണ്ടോ, ഇത് നമ്മുടെ പൊതുവെ ഇവിടെ പബ്ലിക് പ്ലേസസിൽ കാണുന്നൊരു കാര്യമാണ്. ഇതിപ്പോൾ നമ്മുടെ സൂവിൻ്റെ സൈഡിലാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ എല്ലാ മിക്ക ആൾക്കാർക്കും പെറ്റ് ആയിട്ട് നായയോ പൂച്ച അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ മൃഗങ്ങളെ കൊണ്ടായിരിക്കും അവരിങ്ങനെ നടക്കാൻ വരുന്നത്. വരുമ്പോൾ ഇപ്പോൾ നായ കാഷ്ടം ഇട്ടാൽ അത് ഈ ഇതിവിടെ കവറുണ്ട്, ആ കവറെടുത്ത് അത് കോരി അതിനകത്തിട്ട് പാക്ക് ചെയ്ത് ഇതിൽ വേസ്റ്റ് ഇട്ടിട്ട് പോകണം. ചുമ്മാ ഇങ്ങനെ പബ്ലിക്കിൽ അങ്ങനെ ഇങ്ങനെ കാഷ്ടം ഇട്ടിട്ടൊന്നും പോകാൻ പറ്റില്ല, അതിന് അങ്ങനെയുള്ള പെർമിഷൻ കൂടി ഇല്ല. യാ, അപ്പോൾ ഇനി മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നതാണ് നമുക്കിവിടെ സ്പെയർ മുള്ളെന്ന് പറയും. അതായത് അതിൽ കൂടുതലും ഉൾപ്പെടുന്നത് ഫെർണിച്ചറാണ്. നമ്മളിപ്പോൾ ഒരു വീട് മാറിപ്പോകുന്നു അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫെർണിച്ചേഴ്സൊക്കെ നമുക്ക് ഡിസ്പോസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ സ്പെയർ മുള്ളിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, ഓരോ സ്ഥലത്തും ഉണ്ടാവും. നമ്മൾ അവരെ ഇൻഫോം ചെയ്യുക, അവരെ വിളിക്കുമ്പോഴത്തേനും അവർ നമുക്കൊരു അപ്പോയിൻമെൻറ്റ് തരും. ഓക്കെ, അപ്പോൾ ഈ അപ്പോയിൻമെൻറ്റ് തരുമ്പോൾ അവർ ചോദിക്കും നമുക്ക് എന്ത് തരത്തിലുള്ള വേസ്റ്റാണ് ഉള്ളതെന്ന്. അതായത് നമ്മൾ എന്തെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങളാണോ അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടോ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പറയണം. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടെന്ന് വെച്ചോളൂ, അത് നമ്മൾ പറഞ്ഞില്ല എന്ന് വെച്ചാൽ സംഭവിക്കുന്നത് അവർ വന്നിട്ട് ഫർണിച്ചർ സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ഇതവിടെ വെച്ചിട്ട് പോകും. അപ്പോൾ നമ്മളോട് അവർ ചോദിക്കും, കാരണം അതിന് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിലോട്ടാണ് പോകുന്നത്. യാ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ ഇൻഫോം ചെയ്യുക. സാധാരണ നമ്മളിപ്പോൾ നോർമലാണ് നമ്മൾ ഇൻഫോം ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുക്കുന്നതെങ്കിൽ ഒരു 3 മുതൽ 4 ആഴ്ചയ്ക്കുള്ളിൽ വരും. ഇൻ കേസ് നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ, പെട്ടെന്ന് അത് വീടൊക്കെ ലെയർ ചെയ്യണം, പെട്ടെന്ന് സാധനങ്ങൾ മാറ്റണം, അങ്ങനെ സ്പെയർ മുള്ളിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫീസ് അടയ്ക്കണം. അതൊരു 40 യൂറോ 50 യൂറോ നമ്മൾ ഓരോ സ്ഥലത്തിനനുസരിച്ച് അടച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ അവർ വന്ന് അതൊക്കെ എടുത്തിട്ട് പോകും. പിന്നെ ഈ സാധനങ്ങളിൽ ഒത്തിരി നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ അത് മറ്റുള്ളവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാനുള്ള പെർമിഷനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് സ്പെയർ മുൾ സിസ്റ്റം ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണാം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.